ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോണത് നല്ല നാടൻ മോരുകറിയാണ്. അപ്പോൾ കുമ്പളങ്ങ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ മോരുകറി പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കരിവേപ്പില, പിന്നെ ഒരു 3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. കുമ്പളങ്ങ ഈ രീതിയിൽ ചെറുതാക്കി പീസ് ചെയ്തെടുക്കുക. അപ്പോൾ സ്ക്വയർ ഷേപ്പിൽ വേണമെങ്കിൽ ആക്കിയെടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ചെറുതാക്കി നീളത്തിൽ വേണമെങ്കിൽ അരിഞ്ഞെടുക്കുക കേട്ടോ. അത് നമ്മളെ സൗകര്യം പോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചാൽ മതി. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിലേക്ക് ഈ കട്ട് ചെയ്ത് വെച്ച കുമ്പളങ്ങയും പിന്നെ പച്ചമുളക് ഒന്ന് നടു മുറിച്ചിട്ട് അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ കുക്കറിൽ തന്നെ വേവിച്ചെടുക്കണം നിർബന്ധമൊന്നുമില്ല. നമ്മളത്തെ നല്ല മൺചട്ടി ഉണ്ടെങ്കിൽ അതിൽ വെച്ച് നല്ല പോലെ വേവിച്ചെടുത്താലും മതി. കരിവേപ്പില ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ, നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം കൂടി പോകരുത്, 1/2 ഗ്ലാസ് മാത്രമേ ഒഴിക്കേണ്ട ആവശ്യമുള്ളൂ. കാരണം കുമ്പളങ്ങയിൽ തന്നെ വെള്ളം ഇറങ്ങും, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഉപ്പ്. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഉപ്പ് 1 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് മൂടി വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു 2-3 വിസിൽ കൊടുത്താൽ അത്യാവശ്യത്തിന് വെന്ത് കിട്ടും. അപ്പോൾ ഓരോ കുക്കർ ഓരോ പോലെയാണ്, അപ്പോൾ അതിന് കണക്കായിട്ട് നിങ്ങൾ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് വെന്ത് കിട്ടുമ്പോഴത്തേന് നമുക്ക് തൈര് 1 കപ്പ് എടുത്ത് അതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. അതേപോലെ തന്നെ അരപ്പിന് കണക്കായിട്ട് ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ ചെറിയ ജീരകവും പിന്നെ സവോളയും കൂടിയാണ് എടുത്തിട്ടുള്ളത്. 1/2 സവോളയാണ് എടുത്തിട്ടുണ്ടായത്, പിന്നെ 1 ടേബിൾ സ്പൂണിൻ്റെ അത്ര ചെറിയ ജീരകമാണ് എടുത്തത്. ഇനി നമുക്കൊരു ജാർ എടുത്തിട്ട് അതിലേക്ക് ഈ സവോളയും പിന്നെ തേങ്ങയും അതേപോലെ തന്നെ ചെറിയ ജീരകവും കൂടിയും ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു 1/2 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ അരച്ചെടുക്കണം. നല്ല നൈസായിട്ട് നല്ല പേസ്റ്റ് പരുവത്തിലാകണം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മളെ കറി നല്ല പോലെ തന്നെ തിക്കായിട്ട് കിട്ടുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ കറി നല്ല വെള്ളമായി പോകും. അപ്പോൾ അങ്ങനെ ആയാൽ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് വേണം തേങ്ങ അരച്ചെടുക്കാൻ. അതേപോലെ തന്നെ കുക്കറിൽ ഒഴിക്കുമ്പോഴും വെള്ളം കൂടാണ്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തൈരുണ്ടല്ലോ, ആ തൈരൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. ഇതിലേക്കിപ്പോൾ ഞാൻ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല, വെറും ആ തൈര് മാത്രം ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മിക്സിയിലിട്ട് തിരിച്ചെടുക്കുന്നേ ഉള്ളൂ. തൈര് എടുക്കുമ്പോഴും നല്ല പുളിപ്പില്ലാത്ത അതേപോലെ തന്നെ കുറച്ച് കട്ടിക്കുള്ള തൈര് എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ അരപ്പുകളൊക്കെ റെഡിയാകുമ്പോഴത്തേന് നമ്മളെ കുമ്പളങ്ങ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല പോലെ തന്നെ വെന്തിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാകും. ഇതിലിപ്പോൾ നമ്മൾ ഒഴിച്ചതിനേക്കാൾ കൂടുതൽ തന്നെ വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം അതുകൊണ്ടാണ് കൂടുതലാവരുതെന്ന് പറഞ്ഞിട്ടുണ്ടായത്. ഇനി നമുക്ക് ഈ വേവിച്ച കുമ്പളങ്ങ ഉണ്ടല്ലോ, അതൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുക. ഇതുപോലത്തെ മൺചട്ടി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒഴിവാക്കിയാലും മതി കേട്ടോ. എന്നിട്ട് നമ്മളിത് അടുപ്പിൻ്റെ മുകളിൽ വെച്ച് ഫ്ലെയിം നല്ല പോലെ കൂട്ടി കൊടുക്കുക. അപ്പോൾ നല്ലോണം തിളക്കാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങ ഉണ്ടല്ലോ അത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂൺ വെച്ച് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് തിളക്കാൻ വേണ്ടി വിടുക. അപ്പോൾ നല്ല പോലെ നമുക്ക് തിളച്ച് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു മൂടി വെച്ച് ഇത് അടച്ച് വെക്കുക. എന്നിട്ട് ഫ്ലെയിം ഒന്നും കുറവാക്കരുത്, നല്ല പോലെ തന്നെ കത്തിച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഒരു 4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നല്ല പോലെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം കുറവ് ചെയ്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നല്ല പോലെ തന്നെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ച് വെച്ച തൈരുണ്ടല്ലോ അതും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്ത പാടന്നെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യണം. അതിന് ശേഷം നമ്മൾ തിളപ്പിക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതൊന്ന് താളിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലത്തെ ചെറിയൊരു ചീനച്ചട്ടിയോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു പാൻ ഉണ്ടെങ്കിൽ അത് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് അതിലേക്കൊരു 3-4 ടേബിൾ സ്പൂണിൻ്റെ അത്ര വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നല്ലോണം ചൂടായി വരുമ്പോൾ അതിലേക്കൊരു 2 ടേബിൾ സ്പൂണിൻ്റെ അത്ര കടുക് ഇട്ടുകൊടുത്ത് കടുക് നല്ല പോലെ പൊട്ടുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നല്ല പോലെ ഒന്ന് കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമ്മൾ കരിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കരിവേപ്പില ഇടുമ്പോൾ തന്നെ അതിൻ്റെ ഒന്നിച്ച് നമ്മൾ ഉണക്കമുളക് ഉണ്ടെങ്കിൽ അതൊരു 2 കൂടിയും പൊട്ടിച്ചിട്ട് കൊടുക്കുക. എൻ്റെ അടുത്ത് ഇപ്പോൾ ഉണക്കമുളക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഉണക്കമുളക് ആഡ് ചെയ്യുന്നില്ല, വെറും കരിവേപ്പില മാത്രമാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച് നമ്മളെ കുമ്പളങ്ങ കറിയില്ലേ അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്ത്
നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള അതേപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിയാണിത്. അപ്പോൾ എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മളെ കൊടകിലൊന്നും സാധാരണ അങ്ങനെ ആരും ഇത് ട്രൈ ചെയ്ത് നോക്കാറില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കാരണം എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റിയാണ്. നല്ല ചൂട് ചോറിൻ്റെ ഒന്നിച്ച് ഒഴിച്ച് കഴിക്കാനൊക്കെ അടിപൊളി കറിയാണിത്. അപ്പോൾ എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സ് ഫാമിലി എല്ലാവർക്കും നമ്മളെ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഇതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതേപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പുതിയ ഡിഷുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ, അസ്സലാമു അലൈക്കും. ഇൻഗ്രീഡിയൻസിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാകും. ആവശ്യമുള്ളവർ അതിൽ പോയിട്ട് നോക്കിയാൽ മതി കേട്ടോ.